ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും വെച്ച് തയ്യാറാക്കുന്ന നല്ലൊരു ബനാന പപ്സിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് അരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ 1/4 കപ്പ് അല്ലെങ്കിൽ 1/2 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ഇനി ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദാമാവും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓയിൽ തന്നെ വേണം, നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുത്താൽ മതി, വെളിച്ചെണ്ണയൊന്നും എടുക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു ചോറിൻ്റെ ആ ഒരു നനവ് വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നല്ലതായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് സോഫ്റ്റ് ഒന്നുമല്ല, കുറച്ച് ഹാർഡായിട്ടുള്ളൊരു മാവാണ്. അപ്പോൾ നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഏതായാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഈ അവലും തേങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മതി. ഈ അവല നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഫില്ലിങ്ങിന്. ഇല്ലെങ്കിൽ അവലൊക്കെ അങ്ങ് ഒരുമാതിരി അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഏത്തപ്പഴം എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. വേറെ പഴവും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ മധുരത്തിനൊരു 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പഴമൊന്ന് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പഴമൊക്കെ ഒന്ന് വെന്തൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ജീരകവും അതുപോലെ ഏലക്കായും കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം മതി, ഒരുപാട് അങ്ങ് വെന്ത് അളിഞ്ഞു പോകണ്ട. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസ് ആക്കിയിട്ടെടുക്കണം. അപ്പോൾ ഞാനിത് എല്ലാം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂരിക്കൊക്കെ തയ്യാറാക്കില്ലേ, ആ ഒരു രീതിയിൽ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുത്താൽ മതി. എല്ലാം ചെറിയ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം ചെറുതായിട്ട്. ഇനി കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒരുപാട് തിന്നാക്കിയിട്ട് പരത്തേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒരു കട്ടിയിൽ തന്നെയാണ് പരത്തി എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരുപാട് വലുതാക്കിയിട്ടും അല്ല പരത്തിയിരിക്കുന്നത്. എല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദ ഏതായാലും കുഴപ്പമില്ല ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തന്നെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 അല്ലെങ്കിൽ 2.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറിലൊന്ന് ആക്കിയിട്ടെടുക്കണം. ഈ ഒരു പരുവമാണ് വേണ്ടത്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഓരോ ചപ്പാത്തി ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുകളിലായിട്ട് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടുത്ത് വെച്ച് കൊടുക്കാം. അതുപോലെ അതിൻ്റെ മുകളിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അവസാനത്തേൽ നമുക്ക് തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 6 എണ്ണമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 6 ലെയറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് പരത്തേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് 4ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നല്ല ലെയറോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
6 ലെയർ കിട്ടും. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത ശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്പം മൈദ ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാനാണ്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്യാം. സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാം ഈ രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിയുമ്പം ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കുറച്ചൊന്നായി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരേ രീതിയിൽ തന്നെ കിടക്കാതെ ഇടയ്ക്ക് തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നല്ല ലെയറുകളോട് കൂടിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ലൊരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ചോറും അതുപോലെ തന്നെ ഗോതമ്പൊടിയും വെച്ച് തയ്യാറാക്കിയ ഈ ഒരു ബനാന പപ്സിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. താങ്ക്